हेलो फ्रेंड्स, वेलकम बैक टू माय यूट्यूब चैनल ज़ोबा किड्स। അപ്പൊ ഞാനിവിടെ വരയ്ക്കാൻ വേണ്ടി പോകുന്നത് ഒരു സിമ്പിൾ ആയിട്ടുള്ള പെൻസിൽ ഡ്രോയിങ് ആണ്. അപ്പൊ ഇതിന്റെ തീം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മള് ഒരു ബേബി കിടന്നു ഉറങ്ങുന്ന ചിത്രമാണ് വരയ്ക്കുന്നത്. അത് എങ്ങനെ സിമ്പിൾ ആയിട്ട് വരക്കാം എന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ വരക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ ലൈനും നല്ല സൂക്ഷിച്ച് പതിയെ വരക്കണം. അപ്പോൾ ഞാൻ തൊപ്പിയാണ് വരച്ചുകൊണ്ടിരിക്കുന്നത്. ആ കുട്ടി തലയിൽ ഇട്ടിട്ടുള്ള തൊപ്പിയാണ് ഞാൻ വരച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ തൊപ്പി വരച്ചിട്ട് അതിൻ്റെ താഴെയുള്ള ഒരു ലൈസ് വരച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വരയ്ക്കുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം വരയ്ക്കാൻ വേണ്ടിയിട്ട്, എന്നാലുള്ള അതിൻ്റെ ആ ഒരു ഫിനിഷിങ് നമുക്ക് കിട്ടുക. നമ്മൾ തൊപ്പി ഏകദേശം വരച്ച് കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ തല വരയ്ക്കുകയാണ്, അതായത് കുട്ടിയുടെ ഒരു ഫേസ്. പിന്നെ നമ്മൾ ഫസ്റ്റ് നെയ്സായിട്ട് നമ്മൾ വരയ്ക്കണം. എന്നിട്ട് ലൈനിങ് നമ്മൾ വളരെ പതുക്കെ വരച്ചിട്ട് പിന്നെ അത് ഡാർക്കാക്കി കൊടുക്കണം. നമ്മൾ ഫേസ് വരച്ചുകൊണ്ടിരിക്കുകയാണ്. ഫേസ് ഇനി ഫേസ് വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്, കുട്ടി ഇങ്ങനെ സൈഡിൽ തലേൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ കൈ വെച്ചിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ആ ഒരു കൈ ഞാൻ വരച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. വിരലൊക്കെ വരക്കുമ്പോൾ, വിരലുകൾ വരക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് വേണം വരയ്ക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഓരോരോ ലൈനുകളൊക്കെ നമ്മൾ സൂക്ഷിച്ച് വരയ്ക്കുക. കൈൻ്റെ കുട്ടിയുടെ കൈ, അതായത് ആ ഫേസിൻ്റെ കുറച്ച് സൈഡായിട്ടാണ് നമ്മൾ വരച്ച് വെക്കേണ്ടത്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ കൈയാണ് വരച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഡ്രസ്സ് വരയ്ക്കുമ്പോൾ അതിലുള്ള ഓരോ ചുളിവുകളും വളരെ ശ്രദ്ധിച്ച് പതിയെ വരയ്ക്കണം കേട്ടോ. ഓരോ ചുളിവുകളും നേരെ ശ്രദ്ധിച്ച് വരച്ചാലുള്ളൂ ആ ഒരു പിക്ചറിൻ്റെ ഒരു ഫിനിഷിങ് നമുക്ക് കിട്ടുക. പിന്നെ ഈ പിക്ചറിന് വല്ലാതെ ഷെയ്ഡിങ്ങോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് വരയ്ക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഷെയ്ഡിങ് ഇല്ലാത്തതാകുമ്പോൾ പലർക്കും ഷെയ്ഡിങ്ങൊന്നും അറിയില്ല എങ്ങനെ ഏത് പെൻസിലോട്ടാണെന്ന്. നമ്മളിപ്പോൾ വേറെ ഒരു പെൻസിലിൻ്റെ പേരൊന്നും പറയുന്നില്ല, നമ്മളുടെ അടുത്തുള്ളൊരു പെൻസിൽ വെച്ചിട്ട് സിമ്പിളായിട്ട് നമുക്ക് വരയ്ക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. ഈ ചിത്രം വലിയ ഷെയ്ഡിങ് ഒന്നുമില്ല. അപ്പോൾ നമ്മുടെ ഈ കുപ്പായത്തിൽ, അതായത് ഡ്രസ്സിൽ മാത്രമുള്ളൂ ഒരു ഷെയ്ഡിങ്, പിന്നെ ഒരു പൂമ്പാറ്റയുണ്ട്, കയ്യിൽ വന്നിരിക്കുന്ന ഒരു പൂമ്പാറ്റയുണ്ട്, ആ പൂമ്പാറ്റയ്ക്ക് മാത്രമുള്ളൂ ഷെയ്ഡിങ്. അപ്പോൾ നമ്മൾ പുരികം പിന്നെ കണ്ണ്, മൂക്ക്, പൂമ്പാറ്റ, അതാണ് ഇനി വരയ്ക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ ഒന്നുകൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്, ആദ്യം പതുക്കെ നമ്മൾ ലൈറ്റായിട്ട് വരയ്ക്കണം. എന്നിട്ട് നിങ്ങൾ നിങ്ങളെ പിക്ചർ കണ്ടിട്ട് നിങ്ങൾക്ക് ഇതിലിനിയൊന്നും ചെയ്യാനില്ല എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങൾ അതിനൊന്ന് ഡാർക്കാക്കി കൊടുക്കുക. ലൈനൊക്കെ നമ്മൾ പൂമ്പാറ്റിനെ വരയ്ക്കുകയാണ്. പൂമ്പാറ്റിനെ വരച്ച് കഴിഞ്ഞിട്ടുണ്ട്, ഇനി ലാസ്റ്റ് ആട്ടോ ഇനി ഷെയ്ഡിങ് കൊടുക്കുന്നത്. അപ്പോൾ കണ്ണിൻ്റെ പീളി അതിങ്ങനെ വരച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അത് പതുക്കെ നമ്മൾ വരയ്ക്കണം കേട്ടോ, അതിന് എന്താ നീളം കൂടാനും പാടില്ല കേട്ടോ. പീലിക്ക്, കൺപീലിക്ക് നമ്മളത് വരച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ എന്താ നമ്മളിപ്പോൾ മൂക്ക് വരയ്ക്കണം. അതിന് മുമ്പായിട്ട് ആ പൂമ്പാറ്റയ്ക്കൊന്ന് ഷെയ്ഡിങ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഷെയ്ഡ് ചെയ്യുമ്പോൾ പതിയെ നമ്മൾ ഷെയ്ഡ് ചെയ്യണം കേട്ടോ. ഇതൊരു ലൈറ്റ് ഷെയ്ഡിങ് ആണ് നമ്മൾ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത് പൂമ്പാറ്റയ്ക്ക്. കുട്ടിയുടെ ഡ്രസ്സിനും ലൈറ്റ് ഷെയ്ഡിങ് തന്നെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ പൂമ്പാറ്റ ജസ്റ്റ് ഇങ്ങനെ ഷെയ്ഡ് ചെയ്തിട്ട് വരുന്നുണ്ട്. ആദ്യം മേളിലൊക്കെ നല്ലോണം കടുപ്പിച്ച് ഡാർക്കാക്കിയിട്ട് പിന്നെ താഴോട്ട് നൈസിൽ പതുക്കെ നമ്മൾ കളർ ചെയ്ത് കൊടുക്കുക. നല്ലുള്ളൂ അതിൻ്റെ ഒരു ഫിനിഷിങ് കിട്ടുക കേട്ടോ നമുക്ക്. പിന്നെ നമ്മൾ മൂക്കാണ് വരച്ചുകൊണ്ടിരിക്കുന്നത്. മൂക്ക് വരയ്ക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് വരച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി മൂക്കൊക്കെ വരച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് തൊപ്പിയിൽ, നമ്മൾ കുട്ടി തലയിലിട്ടിട്ടുള്ള തൊപ്പിയിൽ ചെറിയ ചെറിയ ഹാർട്ട് വരച്ചു കൊടുക്കുകയാണ്. ഹേർട്ട് വരച്ചു കൊടുക്കുകയാണ് നമ്മൾ.
എന്നിട്ട് അതിൽ നമ്മൾ പെൻസിൽ വെച്ചിട്ട് തന്നെ ഒന്ന് കളർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഹാർട്ടിന് പകരം സ്റ്റാറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരച്ച് കൊടുക്കുക കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വരയ്ക്കാം. ഹാർട്ടായിരിക്കും ഒന്നുകൂടി രസം. അപ്പോൾ നമ്മളിങ്ങനെ അതിൻ്റെ ഉള്ളിൽ കളറും എടുത്തിട്ട് ഇങ്ങനെ ഹാർട്ടൊക്കെ വരച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ ഷെയ്ഡിങ് വല്ലാതെ ഇല്ലയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ തന്നെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏത് ചെറിയ കുട്ടിക്ക് വേണമെങ്കിലും ഇത് നമുക്ക് വരയ്ക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഹാർട്ടൊക്കെ വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ആ കുട്ടിയുടെ കുപ്പായത്തിൻ്റെ അതായത് ഡ്രസ്സിൻ്റെ ചുളിവുകൾ ഒക്കെ നമ്മൾ അങ്ങനെ ഒന്ന് ഡാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഡാർക്കായിട്ടൊന്ന് വരച്ച് കൊടുക്കുകയാണ്. ആ മടക്കുകൾ ഒക്കെ നമ്മൾ ക്ലിയർ ആയിട്ട് വരയ്ക്കണം. എന്നാലേ ഉള്ളൂ അതിൻ്റെ ആ ഒരു ഭംഗി നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ലൈനൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് ചെറുതായിട്ട് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഫിംഗർ ഏതെങ്കിലും ഒരു ഫിംഗർ വെച്ചിട്ട് നല്ലോണം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആദ്യം നമ്മൾ പെൻസിൽ വെച്ചിട്ടൊന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ നമ്മുടെ ഏതെങ്കിലും ഒരു ഫിംഗർ വെച്ചിട്ടൊന്ന് റബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിങ്ങനെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇതാണ് എൻ്റെ പിക്ചർ. അപ്പോൾ ഫസ്റ്റത്തെ വീഡിയോയിൽ തന്നെ നിങ്ങളെല്ലാവരും എനിക്ക് നല്ല സപ്പോർട്ട് തന്നിട്ടുണ്ടായിരുന്നു. ഇനി തുടർന്നുള്ള വീഡിയോയിൽ ഇതേമാതിരി നിങ്ങൾ സപ്പോർട്ട് തരണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാവരും കമൻറ്റ് ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.